നമസ്കാരം. അണ്ടർഗ്രൗണ്ട് പ്ലംബിംഗ് സിസ്റ്റം ചെയ്യുന്ന സമയത്ത് ഏതൊക്കെ ടൈപ്പ് പൈപ്പാണ് ഉപയോഗിക്കേണ്ടത് നമുക്ക് നോക്കാം. എന്റെ പേര് അജീഷ് മൈക്കിൾ. ഞാൻ ഫ്യൂച്ചർ കോൺസെപ്റ്റിലെ CEO ആണ്. പ്രധാനമായിട്ടും നമ്മൾ ഈ ഒരു പൈപ്പ് തിരഞ്ഞെടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ അതിന്റെ ഉപയോഗവും അതിന്റെ പ്രഷർ റേറ്റിംഗ് എല്ലാം നോക്കിയിട്ടാണ് നമ്മൾ ഏത് ടൈപ്പ് പൈപ്പാണ് ഉപയോഗിക്കേണ്ടതെന്ന് നമുക്ക് നോക്കേണ്ടത്. ഒന്നാമത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ PVC എന്ന് പറയുന്ന ഒരു മെറ്റീരിയലാണ്, പോളിവീനൈൽ ക്ലോറൈഡ് എന്ന് പറയുന്ന മെറ്റീരിയലാണ് ഇത് മാനുഫാക്ചർ ചെയ്യുന്നത്. ഈ ഒരു പൈപ്പ് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ലൈറ്റ് വെയിറ്റ് ആയിരിക്കും, നമുക്ക് ഒരുപാട് കാലം നമുക്ക് ഇതിനെ ഈട് നിർത്താനായിട്ട് പറ്റും. പിന്നെ അതോടൊപ്പം നമുക്ക് ഇത് ഒരിക്കലും തുരുമ്പെടുക്കത്തില്ല. ഇങ്ങനെയുള്ള ഉപയോഗങ്ങൾ PVCക്ക് ഉണ്ട്, നല്ല സ്ട്രെങ്ത് ആയിരിക്കും. രണ്ടാമത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ HDP എന്ന് പറയുന്ന ഒരു മെറ്റീരിയലാണ്. HDP എന്ന് പറയുമ്പോൾ ഹൈ ഡെൻസിറ്റി പോളി എത്തിലീൻ എന്ന് പറയുന്ന ഒരു മെറ്റീരിയൽ കൊണ്ടാണ് അത് മാനുഫാക്ചർ ചെയ്യുന്നത്. അതോടൊപ്പം നമുക്കിത് ഹൈ സ്ട്രെങ്ത് ഉള്ള ഒരു മെറ്റീരിയലാണ്, ഡ്യൂറബിൾ ആണ്. ഒത്തിരി വർഷം കഴിഞ്ഞാൽ അങ്ങനെ തന്നെ നമുക്ക് അതിന് ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെ അതോടൊപ്പം നമുക്ക് വലിയ സൈസുകൾ ഉണ്ടെങ്കിൽ നമ്മൾ HDPയിലോട്ട് പോകുന്നതായിരിക്കും നല്ലത്. വലിയ ഡ്രൈനേജിന്റെ വലിയ സൈസ് ഡയമീറ്റർ ഉള്ള ആപ്ലിക്കേഷൻ ആണെന്നുണ്ടെങ്കിൽ HDP പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതോടൊപ്പം തന്നെ ഇത് ഡൊമസ്റ്റിക് ആയിട്ടും ഇൻഡസ്ട്രിയൽ ആപ്ലിക്കേഷന് വേണ്ടിയിട്ട് ഈ HDP ഉപയോഗിക്കാറുണ്ട്. മൂന്നാമത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കോൺക്രീറ്റ് ടൈപ്പ് ആണ്. കോൺക്രീറ്റ് ടൈപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് പ്രഷർ വേണ്ടി വരുന്നത്, അതല്ലെങ്കിൽ അത്യാവശ്യം നല്ല ഒരു ഫോഴ്സ് വരുന്ന സ്ഥലത്തായിരിക്കും ഈ ഒരു കോൺക്രീറ്റ് നമ്മൾ ഉപയോഗിക്കുന്നത്. കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത്, ആ പൈപ്പ് ചെയ്യുന്ന സമയത്ത് അതോടൊപ്പം തന്നെ അതില് കോൺക്രീറ്റിന്റെ കൂടെ റെയിൻഫോഴ്സ്ഡ് മെറ്റൽ റോഡ് കൂടെ നമ്മൾ ഇതിനെയും കൂടെ ചേർത്ത് വെച്ചിട്ടായിരിക്കും ഇതിനെ മാനുഫാക്ചർ ചെയ്ത് ഈ ഒരു പൈപ്പ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് കൂടുതലായിട്ട് നമ്മൾ കാണുന്നത് മുനിസിപ്പാലിറ്റികളിലെ വർക്കുകളിൽ അല്ലെങ്കിൽ സ്റ്റോം വാട്ടർ, ലേക്ക് വാട്ടർ ഒക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും നമ്മൾ ഈ ഒരു കോൺക്രീറ്റ് ടൈപ്പ് പൈപ്പ് ഉപയോഗിക്കുന്നത്. നാലാമത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കോറുഗേറ്റഡ് മെറ്റൽ പൈപ്പ്. ഈ കോറുഗേറ്റഡ് മെറ്റൽ പൈപ്പ് എന്ന് പറയുമ്പം കൂടുതലായിട്ട് നമ്മൾ കണ്ടുവരുന്നത് നല്ല രീതിയിലുള്ള ഒരു സ്ട്രെസ് ഉള്ള സ്ഥലത്ത്, അല്ലെങ്കിൽ ഭയങ്കര പ്രഷർ കൂടിയ സ്ഥലത്ത്, അല്ലെങ്കിൽ നല്ല ലോഡ് ബെയറിംഗ് കപ്പാസിറ്റി വേണ്ട സ്ഥലത്തൊക്കെയാണ് നമ്മൾ ഈ ഒരു മെറ്റൽ പൈപ്പ് ഉപയോഗിക്കുന്നത്. കൂടുതലായിട്ട് റോഡ് ക്രോസ് ചെയ്യുന്ന സ്ഥലങ്ങളിൽ, അല്ലെങ്കിൽ ഹെവി ട്രാഫിക് ഉള്ള സ്ഥലത്ത്, വലിയ വലിയ കണ്ടെയ്നർ പോലത്തെ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കും നമ്മൾ ഈ ഒരു പൈപ്പ് നമ്മൾ പ്ലേസ് ചെയ്യുന്നത്. ഭയങ്കര അധികം സ്ട്രെങ്ത് ആണ്, അത്രയും വോൾട്ടിക്നെസ് എല്ലാം അതുപോലെ തന്നെ ഹെവിയാണ്. അടുത്ത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ലാസ്റ്റ് ആയിട്ട് നമ്മൾ നോക്കുന്ന ഒരു ടൈപ്പ് പൈപ്പാണ് പിന്നെ കാസ്റ്റ് അയൺ പൈപ്പ്. കാസ്റ്റ് അയൺ പൈപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇത് ഹെവി സ്ട്രക്ചർ ആണ്, ഭയങ്കര വെയിറ്റ് ആണ്, ലോഡ് ബിയറിംഗ് കപ്പാസിറ്റി എല്ലാം ഉണ്ടെങ്കിലും ഇത് കുറേ ദിവസം കഴിയുമ്പോൾ തുരുമ്പ് എടുത്ത് പോകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. എന്നിരുന്നാൽ തന്നെയും നമ്മൾ വളരെ റെയർ ആയിട്ട് മാത്രമാണ് ഈ ഒരു കാസ്റ്റ് അയൺ പൈപ്പ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ സാധാരണ അണ്ടർഗ്രൗണ്ട് പ്ലംബിംഗ് സിസ്റ്റം തിരഞ്ഞെടുക്കുന്ന സമയത്ത് ഉപയോഗിക്കുന്ന. ഇത് ഇൻഡസ്ട്രിയൽ ആയിട്ടും ഡൊമസ്റ്റിക് ആയിട്ടുള്ള എല്ലാ ആപ്ലിക്കേഷനും വരുന്ന ഒരു ടൈപ്പ് പൈപ്പാണ് ഞാനിപ്പോൾ പറഞ്ഞത്. താങ്ക് യു.